ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു ടിപ്പ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്ത് ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കഫക്കെട്ടിന് ചുമക്കും, അതുപോലെ തന്നെ തലവേദനയൊക്കെ ഉണ്ടാവുമല്ലോ, നീര് മൂലം ഉണ്ടാകുന്ന തലവേദന, അതിനൊക്കെ നല്ല ആശ്വാസം തരുന്ന ഒരു കിടില ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾക്കിപ്പോൾ എന്തായാലും കഫക്കെട്ടിൻ്റെ സീസണാണ്. എനിക്കും എൻ്റെ ഇക്കാക്കൊക്കെ ജലദോഷവും ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് ഉണ്ടാക്കാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നല്ല ആശ്വാസം തരുന്ന ഒരു കിടിലൻ ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പിടി പുഴുങ്ങലരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ചോറിനൊക്കെ വെക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഏത് മൺചട്ടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൺചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഇട്ട് കൊടുക്കുകയാണ്. അത് എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഓട്ടാടച്ചട്ടിയോ ഏത് ചട്ടിയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൽ ഏതിലായാലും കുഴപ്പമില്ല കേട്ടോ. മൺചട്ടിയിൽ ഇങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചട്ടിയിൽ നമുക്ക് മാറ്റണം. ഈ ചട്ടിയിൽ തന്നെ വെച്ചാൽ അത് കരിഞ്ഞു പോവും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അരിഞ്ഞതിന് ശേഷം ഒരു പിടി ചെറിയുള്ളിയാണ്. അപ്പോൾ അതിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 10 ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ അരി വറുത്തിരുന്ന അതേ ചട്ടിയിൽ തന്നെ ഇതും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക, എന്താ പറയുക, വഴറ്റിയെടുക്കുക. അപ്പോൾ അത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് വെള്ളം ചേർക്കണം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് അരി വറുത്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തിളപ്പിച്ചെടുത്തിട്ട് വറ്റിച്ചെടുക്കണം. 2 ഗ്ലാസ് വെള്ളം ഉള്ളത് 1 ഗ്ലാസ് ആക്കിയിട്ട് ചുരുക്കി വെക്കണം കേട്ടോ. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് ആണല്ലോ ഞാൻ ഒഴിച്ചിരുന്നത്. അപ്പോൾ അതിൽ 1 ഗ്ലാസ് ആയിട്ട് നമുക്കിത് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വറ്റിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിന്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതും വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 1 ഗ്ലാസ് ആയിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്താലും ഇത് തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ അരിപ്പയിലൂടെ ഒരു കപ്പിലേക്ക് മാറ്റാം. നന്നായിട്ട് ഊറ്റിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ആ കപ്പിലേക്ക് ആക്കുക. അപ്പോൾ ഈ അരിയൊക്കെ നന്നായിട്ട് വെന്ത് ചോറ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്ന ആ മൺചട്ടിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അടച്ചു വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് നമുക്ക് 3 നേരമായിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓരോ നേരവും 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് 1 ഗ്ലാസ് ആക്കി വറ്റിച്ചിട്ട് കുടിക്കുക. പിന്നെ ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ട. ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വറ്റിച്ചെടുത്ത് കുടിച്ചാൽ മതി. അങ്ങനെ 3 നേരം ഒരു ദിവസം കുടിച്ചാൽ തന്നെ നല്ല ആശ്വാസം തരുന്ന ഒരു മരുന്നാണിത്. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കഫക്കെട്ടൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ആശ്വാസമേകുന്ന ഒരു ടിപ്പ് കൂടെയാണിത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.